എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തിലെ മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് പിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യൻ ശ്രീ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ് ഇന്ന്. ഇന്ന് June 19 വായനാ ദിനം. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമദിനമായിട്ടാണ് കേരള ഗവൺമെന്റ് വായന ദിനമായി ആചരിക്കുന്നത്. June 19 1996 ഈ ഒരു വായന ദിനക്ക് തുടക്കം കുറിക്കുന്നത്. വായനയെക്കുറിച്ച് ഓർക്കുമ്പോഴും വായനയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നമുക്കറിയാം കുഞ്ഞുണ്ണി മാഷിന്റെ ചെറിയൊരു കവിത നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ വരും. അതാണ് വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അപ്പോൾ ഈ ഒരു കവിതയിലൂടെ നമുക്ക് വായനയുടെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം ഓരോ പുസ്തകങ്ങളും അറിവിന്റെ അത്ഭുത ലോകമാണ്. ആ അത്ഭുത ലോകത്തേക്ക് എത്താനുള്ള വഴിയാണ് വായന. വായന നമ്മുടെ ചിന്തകളെയും അഭിരുചികളെയും അറിവുകളെയും സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ അറിവുണ്ടാവാനും എന്താ ചിന്തകൾ കൂടാനും അതുപോലെ തന്നെ അഭിരുചി ഉണ്ടാവാനൊക്കെ വായന നമ്മുടെ നല്ലോണം സഹായിക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഓരോ വായന ദിനവും നമ്മൾ ആചരിക്കുന്നത്. നമുക്കറിയാം വായന എന്ന് പറയുന്നത് നമ്മളൊരു ഒരു പുസ്തകമാവട്ടെ ഒരു ലേഖനമാവട്ടെ അത് വായിച്ചു തുടങ്ങുമ്പോൾ നമുക്കൊരു പുതിയൊരു ഫ്രണ്ട്സിനെ കിട്ടണം. അതായത് നമുക്കൊരു അഭിരുചി ഉണ്ടാവണം, നമുക്കൊരു കൂട്ടുകെട്ട് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ മഹാനുജന്മാരുടെ ലൈഫ് സ്റ്റൈലിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. വായനയുടെ പ്രാധാന്യം എത്രമാത്രമുണ്ട്, അവർ എങ്ങനെയാണ് വായനയെ കണ്ടത്, അവർ ഓരോ പുസ്തകത്തിനെയും ഒരു ഫ്രണ്ടിനെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് വാക്കുകൾ കോർത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ എന്താ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്പീക്കേഴ്സ് അതുപോലെ തന്നെ കൗൺസിലേഴ്സ് ഇവർക്കൊക്കെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്നത് അവരുടെ വായനയിലൂടെ മാത്രമാണ്. നമ്മൾ കൂടുതൽ വായിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വാക്കുകളെ കോർത്ത് കൊണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കും, നമുക്ക് നമ്മുടെ ഇൻട്രാപേഴ്സണൽ സ്കിൽസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവരും വായിക്കണം, വളരണം, നല്ല രീതിയിൽ വളരണം. ഓക്കെ, എല്ലാവർക്കും അമിഗോസിന്റെ 1000 വായന ദിനാശംസകൾ. ഓക്കെ.